ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ബിനീസ് കിച്ചൻ. വളരെ വ്യത്യസ്തമായ രുചിയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പറാട്ട റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. പടവലങ്ങ പറാട്ട. അപ്പോൾ പടവലങ്ങ എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് പേര് സ്നേക്ക് ഗോഡ് എന്നാണ്. ഈ പടവലങ്ങ ആക്ച്വലി ഒരുപാട് ന്യൂട്രീഷൻസ് അടങ്ങിയിട്ടുള്ള ഒന്നാണ് കേട്ടോ. അതായത് കാർബോഹൈഡ്രേറ്റ്സും ഫാറ്റ്സും വൈറ്റമിൻ എ, വൈറ്റമിൻ ഇ, വൈറ്റമിൻ സി എന്ന് വേണ്ട ഒരുപാട് ന്യൂട്രീഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ അവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. എസ്പെഷ്യലി ഡയബറ്റിക് ആയിട്ടുള്ളവർക്കാണെങ്കിൽ പ്രത്യേകിച്ചും. അപ്പോൾ എങ്ങനെയാണ് ഈ പടവലങ്ങ പറാട്ട തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു അത്യാവശ്യം നല്ലൊരു വലിയ പടവലങ്ങയുടെ നേർ പകുതിയോളം എടുത്തിട്ടുണ്ട്. നമ്മൾ ചെറിയ പടവലങ്ങയ്ക്കാണെങ്കിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരെണ്ണം വരെയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ തൊലി നന്നായിട്ട് ചിരണ്ടി കളഞ്ഞതിന് ശേഷം ഒന്ന് നന്നായി കഴുകിയെടുക്കാം. അതിനുശേഷം അതുപോലെ നേർ പകുതിയായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ആ മുട്ടും അതിൻ്റെ ഉള്ളിലുണ്ടാകുന്ന തൊലിയും ഒക്കെ ഒന്ന് അങ്ങോട്ട് റിമൂവ് ചെയ്യുക. അതൊക്കെ നമ്മുടെ കൈ യൂസ് ചെയ്ത് തന്നെ നമുക്ക് അങ്ങ് റിമൂവ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതുപോലെ അങ്ങ് എടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നമുക്ക് നന്നായിട്ടൊന്നങ്ങ് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൽ ഒരുപാട് വെള്ളം ഓൾറെഡി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇതിനകത്ത് നമ്മളിത് എന്താ പറയുക, ഡൗ ഉണ്ടാക്കുന്ന സമയത്ത് വെള്ളമൊക്കെ നോക്കിയിട്ട് വേണം ആഡ് ചെയ്യാനായിട്ട്. കാരണം ഓൾറെഡി ഇതിനകത്ത് ഒരുപാട് വെള്ളം ഇത് തന്നെത്താൻ റിലീസ് ചെയ്യും. അപ്പോൾ അതായത് നമുക്ക് നന്നായിട്ടൊന്നങ്ങ് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആ ഗ്രേറ്റ് ചെയ്തെടുത്ത അതേ ബൗളിലേക്ക് തന്നെ നമുക്കൊരു 2 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ 1 ടീസ്പൂൺ അരിമോദകം, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് ആദ്യം തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ജസ്റ്റ് ചെറുതായിട്ട് ഇതൊന്ന് നനയും. കാരണം ഓൾറെഡി ഞാൻ പറഞ്ഞു ഇതിനകത്ത് വെള്ളം ഉണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ നമ്മളതൊന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മാത്രം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് ഒരു നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കുന്ന പോലെ നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിത് നന്നായിട്ട് കുഴച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അല്പം ഓയിൽ ഒഴിച്ചൊന്ന് തടവി കൊടുക്കണം. ഞാൻ ഇതിലേക്ക് കുറച്ച് ഓയിൽ ചേർക്കുന്നുള്ളൂ. ഒലീവ് ഓയിലാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് തടവി കൊടുത്തതിന് ശേഷം നമുക്കിതൊരു 15 മിനിറ്റ് നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നന്നായിട്ടൊന്ന് കവർ ചെയ്തിട്ട് വെച്ചോളൂ കേട്ടോ. അപ്പോൾ അതൊരു 15 മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പറാട്ടാസ് എല്ലാം ചുട്ടുടങ്ങാം. അപ്പം നോർമലി നമ്മൾ പറാട്ടയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നന്നായിട്ട് പരത്തിയിട്ട് നല്ല തിക്കായിട്ടാണ് ഉണ്ടാക്കിയെടുക്കാറല്ലേ. അപ്പോൾ പക്ഷെ നമ്മൾ ഇന്ന് പറാട്ട ഉണ്ടാക്കുന്നത് കുറച്ച് തിന്നായിട്ടാണ്. നമ്മൾ റൊട്ടിയൊക്കെ ഉണ്ടാക്കുന്ന, ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന അതേ സ്റ്റൈലിലാണ് നമ്മളിന്ന് പറാട്ടാസ് തയ്യാറാക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം പ്രായം ചെന്നവർക്കൊക്കെ പറാട്ടാസ് തിന്നാനായിട്ട് കുറച്ച് ടഫാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും കൂടി കഴിക്കാവുന്ന രീതിയാണ്. നമ്മൾ റൊട്ടി ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കുകയാണെങ്കിൽ കഴിക്കാൻ കുറച്ചും കൂടി സിമ്പിളാണ്. അതുകൊണ്ടാണ് നമ്മളിന്ന് കുറച്ച് തിന്നായിട്ടിത് പരത്തിയെടുക്കുന്നത്. നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒന്ന് തിന്നായിട്ട് ഇതിനെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പം നമുക്ക് ഇതൊന്ന് ചുട്ടെടുക്കാം. 2 വശവും നല്ല ഗോൾഡൻ കളറാവുന്ന വരെ നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. നെയ്യ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കുറച്ച് നെയ്യ് തേച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. 2 സൈഡും കുറേശ്ശെ നെയ്യ് തേച്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള പടവലങ്ങ പറാട്ട തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്. വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിച്ചേക്കാം. അടുത്തൊരു നല്ല റെസിപ്പിയുമായിട്ട് നമ്മൾ അധികം വൈകാതെ തന്നെ കാണും. ടിൽ ദെൻ ടേക്ക് കെയർ ആൻഡ് ബൈ.